എല്ലാ മാന്യപ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ ജോബി ജോസഫ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മൊബൈൽ ഫോൺ എപ്പോഴെങ്കിലും താഴെ വീണ് പൊട്ടിപ്പോയാലോ? നമ്മൾ ചെയ്യുക, ഈ മൊബൈൽ ഫോൺ നേരെ മൊബൈൽ ഷോപ്പുകളിൽ കൊണ്ട് കൊടുത്തിട്ട് ഇതിൻ്റെ സ്ക്രീൻ റീപ്ലേസ് ചെയ്യുകയാണ് ചെയ്യാറ്. നമ്മൾ മൊബൈൽ ഷോപ്പിൽ കൊടുക്കുന്നു, കുറച്ച് സമയത്തിന് ശേഷം അത് തിരികെ വാങ്ങുന്നു. മൊബൈൽ ഷോപ്പുകാർ എങ്ങനെയാണ് ഈ സ്ക്രീൻ റീപ്ലേസ് ചെയ്തതെന്ന് നമ്മൾ കാണുന്നില്ല. എന്നാൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പൊട്ടിപ്പോയ ഒരു മൊബൈലിൻ്റെ സ്ക്രീൻ എങ്ങനെയാണ് റീപ്ലേസ് ചെയ്യുന്നതെന്നാണ്. നമ്മുടെ കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ട്, അതിൻ്റെ സ്ക്രീൻ പൊട്ടിപ്പോയിരിക്കുകയാണ്. ഞാനത് നിങ്ങളത് കാണിച്ചു തരാം. കാണാമെന്ന് വിശ്വസിക്കുന്നു, പൊട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനാണ് നമ്മളിന്ന് റീപ്ലേസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി ഒരു ചെറിയ കാര്യം. നിങ്ങൾ ആദ്യമായി എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തായി കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ നമ്മൾ വലിച്ചു നീട്ടുന്നില്ല, നേരെ വീഡിയോയിലേക്ക്. മൊബൈൽ ഫോണിൻ്റെ സ്ക്രീൻ എങ്ങനെയാണ് റീപ്ലേസ് ചെയ്യുന്നത്. നമ്മളിന്ന് സ്ക്രീൻ റീപ്ലേസ് ചെയ്യാൻ എടുത്തിരിക്കുന്നത് സാംസങ് ഗാലക്സി J320F എന്ന് പറയുന്ന മോഡലാണ്. സാധാരണ J3 എന്നൊക്കെ പറയുന്ന ഒരു മോഡൽ. അപ്പോൾ നമുക്കൊന്ന് കൺഫേം ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു, J320F. ഇതിൻ്റെ പുതിയ സ്ക്രീനാണിത്. ഇതിൻ്റെ ടച്ചും ഡിസ്പ്ലേയും ഒരുമിച്ചാണ് വരുന്നത്. ഈ ഫോണിൻ്റെ സ്ക്രീൻ മാറ്റുവാനായിട്ട് ഇതിൻ്റെ ഒരു സ്ക്രൂ പോലും നമുക്ക് അഴിച്ചു മാറ്റേണ്ടതില്ല.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയതും രസകരമായ നിരവധി വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്താനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി അടിച്ചേക്കുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.